ഒടുവിൽ ലോകകപ്പ് സെമിയിൽ ന്യൂസിലാൻഡ് കടമ്പ മറികടന്ന് ഇന്ത്യ ഫൈനലിൽ. കഴിഞ്ഞ ലോകകപ്പ് സെമിയിലേറ്റ തോൽവിക്ക് അതേ കെയ്ൻ വില്യംസിനോടും സംഘത്തോടും കണക്ക് തീർത്താണ് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനം. 70 റൺസിനായിരുന്നു ഇന്ത്യൻ ജയം. ഏകദിന ലോകകപ്പ് ചരിത്രത്തിൽ ഇന്ത്യയുടെ 4 ഫൈനൽ. ഇന്ത്യ ഉയർത്തിയ 398 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റെടുത്ത കിവീസ് 48.5 ഓവറിൽ 327 റൺസിന് ഓൾ ഔട്ടായി. വ്യാഴാഴ്ച നടക്കുന്ന ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്ക രണ്ടാം സെമി ഫൈനൽ വിജയികളെ ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ നേരിടും. ഇന്ത്യ ഉയർത്തിയ കൂറ്റൻ വിജയലക്ഷ്യത്തിന് മുന്നിൽ പതറാതെ തകർപ്പൻ പോരാട്ടം കാഴ്ചവെച്ച് തലയുയർത്തി തന്നെയാണ് കിവീസ് മടങ്ങുന്നത്. സെഞ്ചുറി നേടിയ ഡാരൻ മിച്ചൻ ഇന്ത്യൻ ക്യാമ്പിൽ ആശങ്ക വിതച്ച ശേഷമാണ് കീഴടങ്ങിയത്. 119 പന്തിൽ 7 6 9 4 അടക്കം 133 റൺസ് എടുത്ത മിച്ചൽ 46 ഓവറിൽ മടങ്ങിയതോടെ കിവീസിന്റെ പോരാട്ട വീര്യത്തിനും അവസാനമായി. 7 വിക്കറ്റ് വീഴ്ത്തിയ മുഹമ്മദ് ഷമിയാണ് സെമിയിലും ഇന്ത്യൻ പേസ് ആക്രമണം നടത്തിയത്. ഈ ലോകകപ്പിൽ ഇത് 3 തവണയാണ് ഷമി 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്നത്. ഇതോടൊപ്പം ലോകകപ്പിൽ 50 വിക്കറ്റുകളെന്ന നേട്ടവും ഷമി സ്വന്തം പേരിലാക്കി. ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സുകളിൽ നിന്നും ഈ നേട്ടത്തിലെത്തുന്ന താരമാണ് ഷമി. പിന്നാലെ 3 വിക്കറ്റിലൊന്നിച്ച ക്യാപ്റ്റൻ കെയ്ൻ വില്യംസൺ ഡാരൻ മിച്ചൻ സഖ്യം കിവീസിന് പ്രതീക്ഷ നൽകി. 181 റൺസ് കൂട്ടിച്ചേർത്ത ഈ സഖ്യം ഇന്ത്യൻ ആരാധകരുടെ നെഞ്ചിൽ തീകോരിയിട്ടാണ് മുന്നേറിയത്. എന്നാൽ ബൂമറയുടെ പന്തിൽ വില്യംസണെ കൈവിട്ട ഷമി 33 ഓവറിൽ വില്യംസണെ പുറത്താക്കി പ്രായശിത്തം ചെയ്തു. പിന്നാലെ അതേ ഓവറിൽ ടോം ലാദത്തെ വിക്കറ്റിന് മുന്നിൽ കൊടുക്കുകയും ചെയ്തു. എന്നാൽ 5 വിക്കറ്റിൽ ഗ്ലെയിൻ ഫിലിപ്സിനെ കൂട്ടുപിടിച്ച് മിച്ചൽ 75 റൺസ് കൂട്ടിച്ചേർത്തതോടെ ഇന്ത്യ വീണ്ടും വിറച്ചു. പക്ഷേ 43 ഓവറിൽ ഫിലിപ്സിനെ മടക്കി ബൂംറ ഈ കൂട്ടുകെട്ട് പൊളിച്ചു. 33 പന്തിൽ 41 റൺസായിരുന്നു ഫിലിപ്സിന്റെ സമ്പാദ്യം. പിന്നാലെ മാർക്ക് ചപ്മാനെ മടക്കി കുൽദീപും വിക്കറ്റ് വേട്ടയിൽ പങ്കാളിയായി. 46 ഓവറിൽ മിച്ചലും മടങ്ങിയതോടെ ഇന്ത്യക്ക് ആശ്വാസം. നേരത്തെ ഇന്ത്യ നിശ്ചിത 50 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 397 റൺസ് എടുത്തിരുന്നു. ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ്, ഏകദിനത്തിൽ 50 സെഞ്ചുറി, ഒരു ലോകകപ്പിൽ കൂടുതൽ 50-ലധികം റൺസ് എന്നിങ്ങനെ റെക്കോർഡുകൾ ഓരോന്നായി കോഹ്ലി തിരുത്തിയെഴുതിയ മത്സരത്തിൽ കൂറ്റൻ വിജയലക്ഷ്യമാണ് ഇന്ത്യ കിവീസിന് മുന്നിൽ വെച്ചത്. സെഞ്ചുറി പ്രകടനവുമായി തിളങ്ങിയ കോഹ്ലിയും ശ്രേയസ് അയ്യരും ഇന്ത്യൻ ഇന്നിംഗ്സിന് നെടും തൂണായി. കിവീസ് ബൗളർമാരെ ഒന്നടങ്കം പ്രഹരിച്ച ബാറ്റർമാർ വാങ്കടയിൽ മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. സ്പോർട്സ് ഡെസ്ക്, യു ടോക്ക്.